ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും നല്ല തണുപ്പ് സീസൺ സ്റ്റാർട്ട് ചെയ്തില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുതിർന്നവരിലും കുട്ടികളിലൊക്കെ നല്ല പനി, ജലദോഷം, ചുമ ഒക്കെ ഉണ്ട്. മിക്ക ആൾക്കാരിലും പനിയോ അല്ലെങ്കിൽ ചുമയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പേടിയായിരിക്കും. ഇന്നത്തെ കാലം കോവിഡൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവായിരിക്കും, നോർമൽ ഫ്ലൂ തന്നെയായിരിക്കും. ഇതിനൊക്കെ വേണ്ടി എത്ര മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ചുമ വിട്ടു മാറാതെ നമ്മളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഇതിനു വേണ്ടിയുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ മിക്ക ആൾക്കാരുടെയും വീട്ടിൽ സ്ഥിരമായി ഉണ്ടാവുന്ന ചില സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഇത് ഒരു മരുന്നുണ്ടാക്കാൻ ഞാൻ പോകുന്നത്. ഞാനും എൻ്റെ കുടുംബവും ഇത് പരീക്ഷിച്ച് സക്സസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മരുന്ന് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അധികം മുഖവുരയില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഈ മരുന്ന് വേഗത്തിൽ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. എല്ലാ കൂട്ടുകാർക്കും ദ ഫസ്റ്റ് ബട്ടർഫ്ലൈയുടെ ഒരു വിൻ്റർ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്, ക്യുമിൻ സീഡ്സ്. പിന്നെ കുറച്ച് കുരുമുളക് സീഡ്സ് തന്നെയാണ് എടുത്തത്. പൊടി കിട്ടുന്നത് അതിനേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനെ സീഡ്സ് ആയിട്ട് തന്നെ വാങ്ങുന്നതാണ്. ഇത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ചവച്ചരച്ച് അതിൻ്റെ നീര് ഇങ്ങനെ തൊണ്ടയിലൂടെ ഇറങ്ങുന്നത് ശരിക്കും അറിയാൻ പറ്റണം. അപ്പം അതിനു വേണ്ടി പൊടിച്ചെടുത്താൽ ശരിയാവില്ല. ഇതേപോലെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. വിട്ടുമാറാത്ത ചുമയാണെങ്കിൽ ഡോക്ടർക്ക് കാണിച്ച് എന്തായാലും എക്സ്റേ ഒക്കെ എടുത്ത് നോക്കണം. ചില ചുമ ചില ഡ്രൈ കഫൊക്കെ ഉണ്ടാവുമല്ലോ, അത് ചിലർക്ക് അലർജി പരമായിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് ഈ ഒരു മെഡിസിൻ കഴിച്ചതുകൊണ്ട് അതൊന്നും മാറില്ല. അല്ലാത്ത നോർമൽ ഫ്ലൂ അങ്ങനെയുള്ള ചുമകളൊക്കെയാണ് ഇതിൽ നിന്ന് മാറിക്കിട്ടുള്ളൂ. നല്ല ആശ്വാസം കിട്ടും. ഒരു ദിവസം 2-3 പ്രാവശ്യം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായി നല്ലൊരു ആശ്വാസം തന്നെ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു ചെറിയൊരു പീസ്, ഒരുപാട് വലിയ പീസ് വേണ്ട, ഒരു ചെറിയ പീസിൻ്റെ ചെറുനാരങ്ങയുടെ നീര് ഇതിലോട്ടേക്ക് പിഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വേണ്ടത് തേനാണ്. അപ്പോൾ ഞാനെടുത്തത് 1 സ്പൂൺ തേനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ സ്പൈസസ് ആയതുകൊണ്ട് തന്നെ ചെറുതായൊരു എരിവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ തേൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ ഉപയോഗിക്കാം. തേൻ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഓരോ ആൾക്കാർക്കും വേണ്ടുന്ന ആവശ്യത്തിനനുസരിച്ചിട്ട് തേൻ ആഡ് ചെയ്യാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു മരുന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അപ്പോൾ ഇത്ര ഈസിയായി ഞാൻ ഈ മരുന്നുണ്ടാക്കുന്നത് എല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്ക് നിൽക്കാത്ത ചുമയുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക് യു സോ മച്ച്. ബൈ.